ഇന്ന് നമ്മൾ ചീര കൊണ്ടുള്ള ഒരു ഉലർത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചുമന്ന ചീര കിട്ടിയപ്പോൾ 2 കെട്ട് ചീര വാങ്ങി. ചീര നമ്മൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, ചീരയിൽ എപ്പോഴും മണ്ണ് കാണാറുണ്ട്. നല്ല വൃത്തിയായിട്ട് നമ്മളത് കഴുകണം. കഴുകി എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ അത് ഇട്ട് വെക്കണം. അതിനുശേഷം അത് കഴുകി വാരി ഇതുപോലെ ഞാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഒരു തുളയുള്ള പാത്രത്തിൽ, ഇത് സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ്, അതിനകത്ത് ആ വെള്ളം വാലാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് സമയം കണ്ടല്ല വെള്ളം എല്ലാം ഊർന്നു പോകും. അതിനുശേഷം നമ്മളത് എടുത്തിട്ട് നല്ല ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ചീര ഉലർത്താം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഒരു സവോള അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർക്കണം. സവോള ഒത്തിരി വലുതാക്കി അരിയല്ല, കുറച്ച് കൊത്തി അരിഞ്ഞേക്കണം. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ടു. നന്നായിട്ടെല്ലാം ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര മുഴുവൻ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, ഇതുപോലെ ചീരയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഓവർ ഉപ്പിടല്, ഉപ്പ് വളരെ കുറച്ച് ഇടാവുള്ളൂ. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാൻ പറ്റുമല്ലോ. ഇതുപോലെയുള്ള ഈ ഇലക്കറികൾ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ ഉപ്പ് വളരെ കുറച്ച് ഇടാവുള്ളൂ. അങ്ങനെ ചീര മുഴുവൻ നമ്മളതിലേക്ക് ഇട്ടതിന് ശേഷം ഉപ്പും ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം. വളരെ കുറഞ്ഞ തീയിൽ ഒരു 5 മിനിറ്റത്തേക്ക് അടച്ച് വെക്കണം. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തുറന്ന് നോക്കിയതാണിത്. എന്നിട്ടൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചീര ഏകദേശം നല്ല വേവായിട്ടുണ്ട്. ഇനി ഈ ചീരയിലേക്ക് ഇടാനുള്ള കുഞ്ഞ് ചെമ്മീനാണിത്. അതുപോലെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ശകലം ഉപ്പ്, കുറച്ച് വെള്ളം, ഇതെല്ലാം ചേർത്ത് വേവിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന ചെമ്മീനാണിത്. ഇനി ഈ വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീൻ നമുക്ക് ഈ ചീരയിലേക്ക് ഇടാം. ചെമ്മീനിലെ വെള്ളമൊക്കെ പറ്റിച്ചാണ് എടുത്തേക്കുന്നത്. ഞാനൊരു വലിയ 2 തവിയോളം ചെമ്മീനിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം 2 കെട്ട് ചീര ഉണ്ടായിരുന്നതുകൊണ്ട് ചെമ്മീൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ചെമ്മീൻ ഇട്ടാൽ മതി, കുറച്ചാണെങ്കിലും നമുക്കിടാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മളിതൊരു 10 മിനിറ്റ് ഏറ്റവും കുറഞ്ഞ തീയിൽ മൂടി വെക്കുകയൊന്നും വേണ്ട, ഇതുപോലെ തന്നെ ഇട്ടേക്കണം. അപ്പം ആ ചീരയിൽ ആ ചെമ്മീൻ്റെ എല്ലാ ഫ്ലേവറും ഇറങ്ങും. അതെല്ലാം ഒന്ന് നന്നായിട്ട് തോർന്ന് കിട്ടും. തരി പോലും വെള്ളം മയില്ലാതെ അത് തോർന്ന് കിട്ടും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചീര ചെമ്മീൻ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉലർത്താണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെയൊക്കെ കൂടി ഇത് ബെസ്റ്റാണ്. ചീര നമ്മൾ സാധാരണ തോരൻ വെക്കുന്നതിനേക്കാളും ഉലർത്തുന്നതിനേക്കാളും ഈ ചീര ഉലർത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ആ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ്.